ഹലോ ഗൈസ്, അങ്ങനെ മാമനും പിള്ളേരും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ പിടിച്ച വരാലിൽ നിന്ന് ഏറ്റവും വലിയ വരാലിനെ നോക്കിയിട്ട് നമ്മൾ ഇന്ന് വാഴയിൽ പൊള്ളിക്കാൻ പോകണ്ട. അപ്പൊ ഇതായി കാണുന്നതാണ് നമ്മൾ ഇന്നലെ പിടിച്ച നല്ല മൂത്ത വരാലി. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ബ്രാലിനെ എങ്ങനെയാണ് നമ്മൾ ഇവിടെ നന്നാക്കണേന്നാണ് നമ്മൾ മെയിൻ ആയിട്ട് ആദ്യം കാണിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുക്കിംഗ് വീഡിയോയിലേക്ക് കിടക്കുന്നത്. അപ്പോ നമുക്ക് നേരെ ഇത് നന്നാക്കണത് എങ്ങനെയാന്ന് കാണാം. അത് വെള്ളം ഒഴിച്ചെടുത്തതിന് അങ്ങനെ നമ്മുടെ അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് നേരെ വെണ്ണൂർ ഇട്ടിട്ടായിട്ട് ഉരയ്ക്കാൻ പോവാണ് നമ്മുടെ ബ്രാലിന്. അപ്പൊ വെണ്ണൂറൊക്കെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രല്ല, നമ്മൾ ഉരയ്ക്കാൻ പോണ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയല്ല, നമ്മുടെ അലക്കലുമ തന്നെയാണ്. അപ്പൊ അലക്കലുമ വെണ്ണൂറങ്ങോട്ട് വെതറിയിട്ട് നമ്മുടെ അനയൂട്ടനാണ് നമ്മളെ നന്നാക്കണതിന്റെ മെയിൻ സ്പെഷ്യലിസ്റ്റ്. അങ്ങനെ ഏകദേശം നമ്മൾ ആ വെണ്ണൂറൊക്കെ ഉരച്ച് അവന്റെ വഴുക്കലൊക്കെ കണ്ട് പോയി. ഇനി നമ്മള് കത്തി വെച്ചിട്ട് അതിന്റെ ചെതമ്പലാണ്ട് കളയാണ് കേട്ടോ. ഇത് അത്ര എളുപ്പമുള്ള പരിപാടി ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, വേറെ ഏത് മീനും നമുക്ക് പെട്ടെന്ന് നന്നാക്കാൻ പറ്റും, പക്ഷെ ഇതിനെ നന്നാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. നമുക്ക് നല്ല ക്ഷമ വേണം. പിന്നെ ഇതിനെ വേറൊരു ടൈപ്പിൽ നമുക്ക് വേണമെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റൂട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇത്ര ബുദ്ധിമുട്ടാണ്, നമുക്ക് ഇതിന്റെ സ്കിന്ന് വേണമെങ്കിൽ കത്തി വെച്ചിട്ട് ചീന്തിയെടുക്കാനൊക്കെ പറ്റും. പക്ഷെ അങ്ങനെ എടുക്കല് നമ്മുടെ ഇവിടെ കുറവാണ്. എടുക്കണ ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അങ്ങനെ എടുത്തിട്ട് ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ഇതിന് വല്ല സ്കിന്നും വല്ല ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കെട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇത് ഇങ്ങനെ ഇട്ടിട്ട് വെറുതെ കുറച്ച് കഷ്ടപ്പാടാണെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ ഉരച്ച് ക്ലീൻ ചെയ്യണം. ഓക്കെ ഗൈസ്, നമുക്ക് ഇവനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നല്ല ഫ്രഷ്ണ്ട്, കാരണം നമ്മുടെ വരാല് ചെട്ടായിരിക്കണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കഴുകാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെക്ഷൻ നമ്മൾ ഉരച്ചായിരുന്നു, നല്ല വെണ്ണൂറൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ രണ്ടാം സെക്ഷനാണ് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല കല്ലുപ്പിട്ടിട്ട് നമ്മൾ അലക്കലുമ്പോൾ തന്നെ ഉരയ്ക്കാൻ പോകണം. നമ്മൾ കല്ലുപ്പിട്ട് ഉരക്കണതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് അതിൻ്റെ സ്കിന്നും മൂലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി അങ്ങോട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മെയിൻ ടാസ്ക് ആയി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നല്ലൊരു വാഴയിലൊക്കെ മുറിച്ച് അതിലങ്ങോട്ട് ഇട്ടിട്ട് അവനെ വരയാൻ തുടങ്ങി. വരയണം കാര്യങ്ങളും കുക്കിങ്ങൊക്കെ നമ്മുടെ വൈഫ് അമ്മൂസാണ് ചെയ്യണേ, അതിൻ്റെ ഓൾ ക്രെഡിറ്റ് അവൾക്കാണ്. അങ്ങനെ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവനെ വാഴയിൽ പൊള്ളിക്കണേക്ക് മുമ്പ് നമുക്ക് ഇവനെ ഷാലോ ഫ്രൈസ് എടുക്കണം. അതിനുള്ള മസാലയും കൂട്ടാണ് ഇപ്പോൾ അമ്മൂസ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ മസാലക്കൂട്ടിൽ വലിയ പ്രത്യേകതകളും കാര്യങ്ങളൊന്നുമില്ല, അത് നമുക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് നോർമലായിട്ട് നമ്മൾ മസാല ഒക്കെ തേച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ മാത്രമാണ് നമ്മൾ ഈ മസാലക്കൂട്ട് ഉണ്ടാക്കണത് കേട്ടോ. അങ്ങനെ മസാല ഒക്കെ ഏകദേശം തയ്യാറായി. ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരെ ബ്രാലിൻ്റെ മേത്ത് ആ ചീന്തിയ ഭാഗത്തൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ മസാല നമ്മൾ ബ്രാലിൻ്റെ ഒരു ഭാഗത്ത് പോലും പട്ടാടി വിടാൻ പാടില്ല, കാരണം ഈ മസാലയിലാണ് അവൻ്റെ മെയിൻ സംഭവങ്ങൾ കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ വരാല് നല്ല മസാല ഒക്കെ തേച്ച് നല്ല തിളങ്ങി കിടക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വളരെ ഒരു 10 മിനിറ്റ് വെക്കണം. ആ 10 മിനിറ്റ് വെക്കണതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ അടുത്ത മസാലക്കൂട്ടിലേക്ക് ആവശ്യമായ സവാള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാനില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ അപ്പുറത്തെ സ്റ്റവുമ്മേ നമ്മൾ പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചെയ്യണത് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇലയും പെരിഞ്ചീരകം ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചേക്കണ നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയുടെ പേസ്റ്റും കൂടിയിട്ട് നമ്മൾ നേരെ അതിലിട്ടിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ വരാലുകുട്ടനെ അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഈ പേസ്റ്റ് ചൂടായതിന് ശേഷം നമ്മൾ നേരെ സവാളയും പച്ചമുളകും കൂടിയിട്ടുണ്ട് അതിൽ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഈ മസാല എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ സവാളയാണ് ഇതിൻ്റെ മെയിൻ ആള്. അങ്ങനെ സവാളയും പച്ചമുളകും ഈ പേസ്റ്റും കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങനെ അവൻ്റെ കളറൊക്കെ മാറണ വരെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ആ വെയിറ്റ് ചെയ്യണതിൻ്റെ ഇടയിൽ ഞാൻ വരാലിനെ അങ്ങോട്ട് മറച്ചിട്ടുട്ടാ, കാരണം ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത പാതികയായിട്ട് മറച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് നേരെ അവനെ ഇളക്കി സെറ്റാക്കി ഇടുക. അങ്ങനെ സെറ്റായി അങ്ങോട്ട് വിളകി വരുമ്പോഴേക്കും നമുക്ക് മെയിനായിട്ടുള്ള സംഭവം ഒഴിച്ചു കൂടാനാവാത്ത നല്ല കുരുമുളക് പൊടി, അത് നമ്മുടെ വീട്ടിലുണ്ടാക്കി തന്നെയാണ് കേട്ടോ. ആ സാധനം ഇട്ട് കൊടുക്കുക. ഇതാണ് അടുത്ത മെയിനായിട്ടുള്ള അവൻ്റെ ആ ടേസ്റ്റിലേക്കുള്ള ആദ്യത്തെ വഴിത്തിരിവ്. അങ്ങനെ സവാളയൊക്കെ ഏകദേശം കറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് അവൻ്റെ ഇളക്കി സെറ്റാകുമ്പോഴേക്കും ഇവൻ്റെ കളർ അങ്ങോട്ട് കറുത്ത പോലെ ആയിരിക്കും. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ടേസ്റ്റിലേക്കുള്ള മെയിൻ കോംബോയാണ് ഇത് ഈ കിടക്കണ പുളിവെള്ളം. ഈ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാലയുടെ ടേസ്റ്റ് അങ്ങോട്ട് മാറും. അങ്ങനെ ഈ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് അവിടെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഒരു 10 മിനിറ്റ് നമുക്ക് ഇവനെ അങ്ങോട്ട് ചൂടാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഒക്കെ അങ്ങോട്ട് സെറ്റായി. ഇനി നമുക്ക് നല്ല വാട്ടിയെടുത്ത വാഴയിൽ നമ്മുടെ മസാല അങ്ങോട്ട് പറട്ടി സെറ്റായി കൊടുക്കാം. അങ്ങനെ ഏകദേശം അടിയിൽ മസാല ഒക്കെ പറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ വരാലിനെടുത്തിട്ട് അയക്കാണ്ട് വെക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നിയാലും നല്ല സൈസും നല്ല നീളം കിട്ടവന്. അങ്ങനെ വരാലിനങ്ങോട്ട് വെച്ച് അവൻ്റെ മേലേക്ക് നമ്മൾ മസാല ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പൊതിയാൻ പോവാണ് കേട്ടോ. ബാക്കിയുള്ള എല്ലാ മസാലയും ചേർത്തിട്ട് അവൻ അങ്ങനെ പൊതിഞ്ഞെടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ മസാല പറട്ടിലൊക്കെ കണ്ട് കഴിഞ്ഞു. നമ്മളിനി വാഴയിൽ അവനെ മടക്കി ഒട്ടിച്ച് കെട്ടി സെറ്റാക്കി എടുക്കാൻ പോവണ്ട. അങ്ങനെ വാഴ കൊണ്ടൊക്കെ കെട്ടി സെറ്റാക്കി സെക്യൂർ ചെയ്തതിന് ശേഷം നമ്മൾ അവനെ നേരെ ഉരുളിയിലേക്കാണ്ട് വെച്ചുകൊടുത്തു. അപ്പൊ നമ്മൾ നേരത്തെ വറുത്തതിന്റെ ബാക്കിയുള്ള എണ്ണയുള്ള കാരണം കൊണ്ട് നേരെ അങ്ങനെ വെച്ചുകൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ വരാലിന്റെ ഒരു ഭാഗം ഏകദേശം പുള്ളി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ അവനെ മറച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വരാലിൻ്റെ ഏകദേശം രണ്ട് ഭാഗവും പൊള്ളി സെറ്റായി ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവനെ നേരെ തുറന്ന് അവൻ്റെ ആവിയൊക്കെ കണ്ട് കളഞ്ഞ് എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ നമ്മുടെ വാഴ അങ്ങോട്ട് തുറന്നതും ആവി അങ്ങോട്ട് പുറത്തേക്ക് പോയി തള്ളി മൂക്കിൻ്റെ ഉള്ളിക്കാണ്ട് അടിച്ച് കയറിയിട്ടാ. ആ സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാട്ട കേസ്, പോളി സ്മെല്ലായിരുന്നു. ആ മസാലക്കൂട്ടിൻ്റെ ഒക്കെ ആ സ്മെല്ല് അങ്ങോട്ട് വന്നപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു. അങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല, ആദ്യം തന്നെ നമ്മുടെ ക്ലീൻ ചെയ്ത് നമ്മുടെ അനയൂട്ടനാണ് ആദ്യമായിട്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുത്തത്. അങ്ങനെ അനയൂട്ടൻ നേരെ ചെറിയൊരു പീസ് എടുത്തിട്ട് അങ്ങോട്ട് വായിലിട്ടു. ആശാനത് കഴിക്കുമ്പോൾ തന്നെ അവൻ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ, അവൻ വീട്ടിൽ പോവാണ്ട്. അങ്ങനെ രണ്ടാമത് അമ്മൂസും ടേസ്റ്റ് നോക്കി നല്ല രസമുണ്ടെന്ന് പറഞ്ഞോട് കൂടിയിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യണം, കാരണം ഇത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും.